എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ മല്ലുലാൽ. ഞാൻ വിഷ്ണു ഗംഗാധർ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ് പോകുന്നത്. എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിങ്ങിന്. നമ്മൾ തൃപ്പരപ്പ് വന്നിട്ട് ബോട്ടിങ് ചെയ്യാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണ്. ഇവിടെ കമ്മ ഈ കാണുന്നത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള ഒരു ബണ്ട് പോലെ കെട്ടി നിർത്തിയേക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വെള്ളം ഒരുപാട് നിറഞ്ഞൊഴുകുന്ന സമയത്തൊന്നും ഇവിടെ ഒന്നും നമുക്ക് വന്ന് നിൽക്കാനോ ഈ കരയുടെ സൈഡിൽ സ്റ്റേ ചെയ്യാനൊന്നും പറ്റില്ല. അത്യാവശ്യം നല്ല കുത്തൊഴുക്കുള്ളൊരു സ്ഥലവും കൂടെയൊക്കെയാണ് വെള്ളം വന്നു കഴിയുമ്പോൾ. ഇതിപ്പോൾ വെള്ളം പൊതുവെ കുറവാണ്. ഈ പാറപ്പുറത്തൂടെയൊക്കെ കയറി വേണം പോകാൻ കേട്ടോ. പാറയിൽ നിന്ന് വെയിലടിച്ച് വരുന്ന ചൂടും വെയിലിൻ്റെ അല്ലാതുള്ള ചൂടൊക്കെ കൂടെ നല്ല കഠിനം കുളമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതിൻ്റെ മേളിൽ നമ്മൾ ബോട്ട് സർവീസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ബോട്ട് സർവീസൊക്കെ ഒന്ന് കയറി ആസ്വദിച്ച് നമുക്കൊന്ന് എൻജോയ് ചെയ്ത് നോക്കാം. ചാടിയപ്പോഴുണ്ടോ ഗ്യാപ്പ് ഇട്ടത് കേട്ടോ. ഓക്കെ, പാറപ്പുറത്തൂടെ ചാടി ചാടി വേണം പോകാൻ കേട്ടോ. അടിപൊളി. ഒരുപാട് ടൂറിസ്റ്റുകളും വിനോദസഞ്ചാരികളും അതുപോലെ തന്നെ നാട്ടുകാരും കമിതാക്കളും യുവമിഥുനങ്ങൾ അങ്ങനെ ആവശ്യം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പുറത്ത് 3 തരത്തിലുള്ള ബോട്ടുകളുണ്ട്. കുട്ടവഞ്ചിയുണ്ട്, അതുപോലെ പെഡൽ സ്റ്റിൽ ബോട്ട്, അതുപോലെ അല്ലാതെ തുഴഞ്ഞു പോകുന്ന ബോട്ട്. അങ്ങനെ ഇത് കണ്ടോ, ഇത് ഡേഞ്ചറാണ് ഈ സംഭവം. അതായത് നമ്മളറിയില്ല, ഇവിടെ നല്ല ഗർത്തമുണ്ട്. നടന്നു പോകുന്നതിനിടയ്ക്ക് കാലം തെറ്റിയ നേരെ അടിയിലൊരു ചുഴിയാണ്. ആ ചുഴിക്കകത്ത് പോയി പെടും. വെള്ളം കുറവുള്ളപ്പോഴും നമ്മളതൊക്കെ ശ്രദ്ധിക്കണം, അല്ലേ പണി പാടും. അടിപൊളിയല്ലേ, സൂപ്പർ. വെള്ളം ഇങ്ങനെ നിരന്ന് നൈസായിട്ട് വീഴുന്നതാണ് നല്ല രസമുണ്ടല്ലേ. ആ കാണുന്ന പ്രദേശത്തിന് താഴെയാണ് നമ്മൾ മുമ്പേ കണ്ട വെള്ളച്ചാട്ടം. ഈ വെള്ളം ഇവിടുന്ന് കല്ലിനിടയ്ക്കൂടെയൊക്കെ ഒഴുകി താഴെ ചെന്ന് നേരെ താഴെ നിൽക്കുന്ന ആൾക്കാരുടെ തലയിലേക്ക് പതിക്കുകയാണ്. അതൊരു സുഖം. നമുക്ക് ദൂരോട്ടൊക്കെ കാണാം കേട്ടോ. പെഡൽ ബോട്ടാന്ന് തോന്നുന്നു. പെഡൽ ബോട്ടാണ്. ചവിട്ടി പോകണം. നല്ല രസമാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും ഒക്കെയാണ്. വലിയ ഫീസുകളൊന്നുമില്ല. നമുക്കിവിടെ ജസ്റ്റ് ഒരാൾക്ക് ആ വെള്ളച്ചാട്ടത്തിന് അവിടെ എൻ്റർ ചെയ്യുന്നതിന് വെറും 5 രൂപയും, പിന്നെ അതുപോലെ തന്നെ ഈ അവിടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വിസിലൊക്കെ അടിക്കുന്നുണ്ട് സെക്യൂരിറ്റി ഗാർഡ്സ്. നമുക്കവിടെ കാണാം. ഇപ്പോൾ ഏതാണ്ടൊരു 70 അടിയോളം വെള്ളം അവിടെ വാട്ടർ ലെവൽ കാണിക്കുന്നുണ്ട്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന എന്തായിരുന്നു, ഇവിടെ ഒരാൾക്ക് 100 രൂപ ബോട്ടിനകത്ത് കയറുന്നതിന്. അരമണിക്കൂർ നമുക്ക് ബോട്ട് ചവിട്ടി ആ കാട്ടിനിടയ്ക്കും അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈവഴികളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാം. ഇത് വളരെ മനോഹരമായൊരു സ്ഥലം കേട്ടോ. അടിപൊളി. താഴോട്ട് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഭാരതപ്പുഴ കിടക്കുന്ന മാതിരി കിടപ്പുണ്ട്. ആ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു ഹട്ട് പോലൊരു ചെറിയ സംഭവം അവിടെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ബോട്ടിങ് ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു കനാല് പോലെ എന്തോ ഒരു സംഭവം എൻ്റെ സൈഡിലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അതേപോലൊരു ബോട്ടിൽ കയറിയിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. സൂപ്പറാണ്. എന്തായാലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. പണ്ട് കൊടൈക്കനാലിലോ ഊട്ടിയിലൊക്കെ പോയപ്പം പെഡൽ ബോട്ടിൽ കയറിയതാണ്. അടിപൊളി സ്ഥലമാണല്ലേ. ആൾക്കാരൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ ഉണ്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഒരു സർബത്ത് അടിച്ചേക്കാന്ന് വിചാരിച്ച്. വെയിലുണ്ട് കുറേ നടന്നല്ലേ.
അടിപൊളി വെള്ളം. നമ്മളിത് കുടിക്കാൻ പോകും കേട്ടോ. അവരൊരു ബോട്ട് ഇവിടെ നിന്ന് ഒഴുകി അങ്ങ് താഴെ പോയി. അതെടുക്കാനൊക്കെ കൊണ്ട് അവർ കഠിനമായ പരിശ്രമം നടത്തുന്നത്. താഴെ ബണ്ടല്ലേ, ഇവിടെ നിന്ന് വെള്ളം ചാടി അങ്ങ് താഴെ പോവല്ലേ. ഒരാളവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് വെള്ളം. ഉടനെ തന്നെ എടുക്കും. മേളിലവിടെ തമിഴ് സിനിമയുടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ചവിട്ട്. ഇതിനകത്ത് കയറിയപ്പോൾ ഇങ്ങനെ ചവിട്ടേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇപ്പം തന്നെ ചവിട്ടി അണച്ച്. പിടിയടാ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ബോട്ട് സർവീസ് പരിപാടികളും കഴിഞ്ഞിരിക്കുകയാണ്. അയ്യോ, പെടൽ കേട്ടോ. പെടല് ചവിട്ടി ഊപ്പാട് വരും. സിമെൻറ്റ് വെച്ചൊരു ഹട്ട് പണിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. അത് കൊള്ളാം. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർ ഇവിടെയൊക്കെ കൂടെ ഒക്കെ ഒന്ന് വരണം കേട്ടോ. അത് ഫുള്ള് തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെയാണ് കൂടുതലും ഇതിനകത്തൊക്കെ ഉള്ളത്. അല്ല കണ്ടില്ലേ, ഞാൻ മുമ്പേ പറഞ്ഞാൽ ഭാരതപ്പുഴ മാതിരി കിടക്കുന്നില്ലേ, സൂപ്പർ. നമുക്കിതിൻ്റെ മുകളിലൂടെ പോകാനെ കൊണ്ട് ഒരു ചെറിയ പാലമൊക്കെ പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ നല്ല വ്യൂ ആണ്. കുറേ പേരൊക്കെ ബോട്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളത്തിൻ്റെയും കാറ്റിൻ്റെയൊക്കെ ഫുൾ എരപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഗുമ്മ് കാണിയില്ല. അപ്പം ആസ്വാദനത്തിൻ്റെ കൂടെ ഇതും കൂടി ഇരിക്കട്ടെ അല്ലേ. അടിപൊളിയാണ് കേട്ടോ. ഇച്ചിരി വെയിലുണ്ട്, ചൂടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയൊക്കെ സേഫാണ്. ഇതിൻ്റെ സൈഡിലൂടെ ജലസേചന പദ്ധതിക്കാണെന്ന് തോന്നുന്നു ഒരു ചെറിയ കനാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കനാല്. അത് ഫുള്ള് അവിടുന്ന് വെള്ളം എടുത്ത് ഇങ്ങോട്ടേക്ക് തള്ളി വിട്ട് നല്ല ടെക്നോളജിയാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. താഴ്ചയിൽ നിന്ന് പൊക്കത്തിലേക്ക് വെള്ളം കയറ്റി വിടുന്നൊരു സിസ്റ്റം അതിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ആയതുകൊണ്ട് കിണറൊന്നും കാണാൻ പറ്റുന്നില്ല, അല്ലേ നമുക്ക് കാണിക്കാമായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ തൃപ്പരപ്പ് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വരുന്നവരേക്ക് ബൈ.